ഹായ് ഫ്രണ്ട്സ്, പ്രോൺസ് ടെമ്പൂറ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ ഈസി ആയതും കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയ പ്രോൺസ് ടെമ്പൂറ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ട ചെമ്മീൻ നമുക്ക് എങ്ങനെ വൃത്തിയാക്കി എടുക്കാമെന്ന് നോക്കാം. ഇത് ഒരു പ്രത്യേക രീതിയിൽ വൃത്തിയാക്കേണ്ടതാണ്. ബട്ടർഫ്ലൈ കട്ടാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. ചെമ്മീനൊക്കെ എപ്പോഴും വറുത്ത് എടുക്കുന്ന വിഭവങ്ങളിലേക്ക് ബട്ടർഫ്ലൈ കട്ടാണ് ഏറ്റവും നല്ലത്. അത് മുകൾ ഭാഗം വരഞ്ഞ് കത്രിക കൊണ്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി അമർത്തി വൃത്തിയാക്കുന്ന രീതിയാണ് ഈ ബട്ടർഫ്ലൈ കട്ട്. അതിന് വാല് കളയാൻ പാടില്ല. വാല് കളയാണ്ട് വേണം വൃത്തിയാക്കി എടുക്കാനായിട്ട്. ഇതുപോലെ അമർത്തി അതിനെ വൃത്തിയാക്കി എടുക്കുക. ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. മുട്ടയുടെ വെള്ള തണുത്തത് ഒരെണ്ണം, ചെമ്മീൻ 250 ഗ്രാം, സോഡ, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, വറക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ, 1/2 കപ്പ് മൈദ. ചെമ്മീൻ വൃത്തിയാക്കിയത് നമുക്ക് ആദ്യം ഒരു ടിഷ്യൂ പേപ്പറിൽ അമർത്തി ഉണക്കി, വെള്ളമില്ലാതെ അമർത്തി ഉണക്കി എടുക്കണം. തീരെ വെള്ളം പാടില്ല ഇതുണ്ടാക്കുമ്പോൾ ചെമ്മീനിൽ. അപ്പോൾ നമുക്ക് നന്നായി അതിനെ തോർത്തിയെടുക്കാം. അതൊരു കോട്ടൺ തുണി വെച്ചോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ചെയ്യാവുന്നതാണ്. ഇത് വൃത്തിയാക്കിയിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നമുക്ക് ഒന്ന് കുഴച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ബാറ്റർ തയ്യാറാക്കണം. മുട്ടയുടെ വെള്ളയിലേക്ക് 1/2 കപ്പ് മൈദ ചേർക്കുക. ഉപ്പ് ഇതിന് ആവശ്യമില്ല കേട്ടോ. ഉപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് സോസൊക്കെ ഉപയോഗിച്ചിട്ടാണ് കഴിക്കുക, അപ്പോൾ അതിൻ്റെ ഉപ്പിൻ്റെ ആവശ്യമില്ല. തനിയെ കഴിക്കുകയാണെങ്കിൽ ഉപ്പ് ചേർത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇതിലേക്ക് സോഡ ചേർത്ത് അതിനെ ബാറ്റർ തയ്യാറാക്കുന്നത്. ബാറ്റർ തയ്യാറാക്കി നന്നായി ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. കുറച്ച് നേരം ബീറ്റ് ചെയ്ത് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ ഇത്രയും കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ ബാറ്റർ തയ്യാറായി കഴിഞ്ഞു. ഒരു പാൻ വെച്ച് ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ വറക്കാൻ ആവശ്യമായ ചെമ്മീൻ എടുക്കുക. വാലിൽ ഈ ബാറ്റർ മുങ്ങാൻ പാടില്ല. വാലുമ്പോൾ നമ്മൾ പിടിക്കണം. വാലിൽ ഒട്ടും ബാറ്റർ ആവാണ്ട് മുക്കി ഓരോന്നായി മുക്കി വറക്കാൻ വേണ്ടി പാനിലേക്ക് ഇടുക. ഏകദേശം ഒരു ഗോൾഡൻ കളറിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവിങ് ബൗളിലേക്ക് വറുത്ത് കോരി നീക്കി വയ്ക്കാം. ഇപ്പോൾ ക്രിസ്പിയായ നമ്മുടെ പ്രോൺസ് ടെമ്പൂറ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. ഇനി ഈ തയ്യാറായ വിഭവം നമുക്ക് മയോണൈസോ സോസോ ഉപയോഗിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. ഈ വിഭവം നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. താങ്ക് യു.